നമസ്കാരം എല്ലാവർക്കും. സുഖം തന്നെ എന്ന് കരുതുന്നു. സുമേഷ് പഴഞ്ഞിക്കാരനാണ്. എന്തൊക്കെ ഉണ്ട് പിന്നെ വിശേഷം? അങ്ങനെ ഷാർജയിൽ നിന്ന് തിരിച്ചെത്തി, നാട്ടിലിങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുന്ന സമയത്താണ് ഖത്തറിൽ പോകണം എന്നുള്ളൊരു ആശയം വന്നത്. അത് വേറൊന്നുമല്ല, ഇങ്ങനെ ദുബായിലേക്ക് ഇങ്ങനെ വന്നു. അതായത് ഒരു പ്രവാസിയായിട്ടുണ്ടെങ്കിൽ പിന്നെ വീണ്ടും വീണ്ടും ഒരു പ്രവാസത്തിലേക്കുള്ള ഒരു വാസനകളാണ് ഉണ്ടാവുക. ഈ പറഞ്ഞ വാക്ക് എത്രത്തോണ്ട് സത്യം തന്നു ഒരു പ്രവാസിയോടും അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടും ചോദിച്ചാൽ മനസ്സിലാവും. കാരണം അങ്ങനെയായി. അതായത് നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് വേറെ നാട്ടിലേക്ക് നമ്മുടെ ജീവിതത്തെ പറിച്ച് നടാണ് ചെയ്തു. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ബയോഡാറ്റ കൊടുത്തു. അങ്ങനെ ഒരാൾ അപ്രതീക്ഷിതമായിട്ടൊരു കോള് വന്നു, ഒരു തൃശ്ശൂരിലൊരു ബൈജേട്ടൻ എന്നുള്ള പേര്. ഇപ്പോഴൊന്നും കോൺടാക്റ്റില്ല, അതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബൈജേട്ടൻ വിളിച്ച് ചോദിച്ചു ഖത്തറിൽ പോകാൻ താല്പര്യം ചോദിച്ചു. ഞാൻ പറഞ്ഞുണ്ട് കുഴപ്പമില്ല, സാലറി കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതായത് മെയിൻ്റെനൻസ് ആയിട്ട്, അതായത് ഇലക്ട്രിക്കലി മൊത്തം മെയിൻ്റെനൻസ് ഉണ്ട്, ഒരു മെഷീനറി മെയിൻ്റെനൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, ഒരു മലയാളി കമ്പനിയാണ്, എന്നാൽ പോവാന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പോയിട്ട് ഒരു 10,000 രൂപ ആൾക്ക് ഒരു കൈമണി കൊടുത്തു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, തൃശ്ശൂർ റൗണ്ടിൻ്റെ അവിടെ വെച്ചിട്ടാണ് ഞാനും എൻ്റെ അച്ഛനും കൂടി പോയിട്ട് പൈസ കൊടുത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ടിക്കറ്റും ഫ്രീയും വിസയൊക്കെ ഫ്രീ ആയിരുന്നു. ആറ് മാസം വിസ അടിക്കും അവിടെ, വിസിറ്റിങ്ങിനെ പോയിരുന്നു. അങ്ങനെയെല്ലാം ശരിയായി, ഞാൻ ഇവിടുന്ന് അവിടെ പോകാം. പോകുന്ന അടുത്ത് ബൈജേട്ടർ കോൾ ചെയ്തു. അപ്പോൾ കമ്പനിക്കാരനൊക്കെ സംസാരിച്ചു, ഏകദേശം കുഴപ്പമില്ല, ഒന്ന് രണ്ടാൾക്കാരനൊക്കെ സംസാരിച്ചപ്പോൾ സംഗതി ജനുവലാണ്. അങ്ങനെ ബൈജേട്ടൻ പറഞ്ഞൊരു സാധനം കൊണ്ടുവന്നു പറഞ്ഞു. അതായത് അവിടുത്തെ നമ്മുടെ നാട്ടിലെ മലയാളികളാണല്ലോ, തൃശ്ശൂർക്കാരാണ് മുതലാളിമാർ. അങ്ങനെ അന്വേഷിച്ച് പിടിച്ച് നോക്കുമ്പോൾ അവിടുത്തെ ഈ ഇതിൽ നമ്മുടെ സ്റ്റീല് പോളിഷ് ചെയ്യുന്ന ഒരു തരം കെമിക്കൽ പൗഡറാണ്. അത് ഇവിടെ എന്ത് വില കുറവ് റേറ്റ് കുറവ് അങ്ങനെയൊക്കെ ഉണ്ടോന്നുണ്ട്. ചുരുക്കം പറഞ്ഞു എന്നോട് കൊണ്ടുപോകാൻ പറഞ്ഞു. ഞാൻ ശരി, മുതലാളിയുടെ അല്ല, ഞാൻ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ ഒരു കാർ. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും അവിടെ സൗത്ത് വലയങ്ങളും ബന്ധുക്കളൊന്നും ഇല്ല. നമ്മുടെ എല്ലാവരും ബന്ധപ്പെട്ട് കിടക്കുന്നത് ദുബായിലും ഒക്കെയാണ്. അങ്ങനെ ഞാൻ ആ ഒരു എന്താ പറയുക, സിൽവർ കളറാണ്, ആ സിൽവർ കളറായിട്ട് ഞാൻ അങ്ങോട്ട് പോവുക. അങ്ങോട്ട് പോകണേടുത്ത് ഫ്ലൈറ്റിലെല്ലാം കയറ്റിയിട്ടു. ഇതൊക്കെ കയറ്റിയിട്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരിക്കില്ലേ ഇങ്ങനെ അടുത്ത ഫ്ലൈറ്റ് വരാൻ വേണ്ടി. ആ സമയത്ത് എൻ്റെ പേര് ഇങ്ങനെ വിളിച്ച് പറയുന്നു, സുമേഷ് സുകുമാരൻ എന്നൊക്കെ. അപ്പം നേരെ അവർ പോലീസിൻ്റെ അടുക്കാണ് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയിട്ട് ഈ സാധനം ചെക്ക് ചെയ്തിട്ട് ഇതപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെക്ക് ചെയ്യുന്ന സാധനങ്ങളൊക്കെ കണ്ടു, സ്കാനറും കാര്യങ്ങളൊക്കെ. ചെക്ക് ചെയ്തപ്പോൾ ഞാൻ അവരോട് കാര്യം ഇങ്ങനെ പറഞ്ഞു, ഇന്നമാതിരിയാണ് ഞങ്ങളുടെ മുതലാളി കയറ്റി അയച്ച് തന്നുവിട്ടതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് കുറേ നേരം അങ്ങോട്ട് ചുറ്റി കളിച്ച് ചെക്ക് ചെയ്ത് ഒന്നും പ്രശ്നമൊന്നും ഉണ്ടായില്ല. അങ്ങനെയായിട്ട് കയറി പോയി ഖത്തറിലേക്ക്. ഖത്തറിലെത്തിയപ്പോഴാണ് നേപ്പാളികളുടെ കളികളവിടെ ഒരു രീതിയൊക്കെ. അതായത് ഞാൻ മസ്കറ്റിൽ പോയിട്ടും യു എയിൽ പോയിട്ടും ഇത്രയധികം നേപ്പാളികളുടെ ഒരു കണ്ടൊരു സ്ഥലം വേറില്ല. അങ്ങനെ അവിടെ പണിയെന്ന് പറഞ്ഞാൽ ഒരു 38-40, അതായത് സനയാന്ന് പറയാം, അവിടേക്കാണ് ഈ പണികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ വേറൊരു സ്ഥലത്താണ് അവർക്കൊരു ഇൻഡസ്ട്രിയിൽ ഇതുണ്ട്, അതായത് ആശാരി പണിയുടെ, പിന്നെ അതുപോലെ തന്നെ വെൽഡിങ്ങിൻ്റെ, രണ്ടിനും രണ്ട് മുതലാളിമാരും പിന്നെ ഒരു ഓഫീസൊക്കെയാണ് അവരുടെ സംഭവം. അപ്പോൾ നമുക്ക് പണിയെന്ന് പറഞ്ഞിട്ടൊക്കെ ഒരു മരക്കമ്പനിയിലാണ്. അവിടുത്തെ ടൂൾസ്, പിന്നെ അതുപോലത്തെ മെഷീനറികൾ, അതിൻ്റെ ചെറിയ മെയിൻ്റെനൻസ് അത് ക്ലിയർ ചെയ്യുക, പിന്നെ ഹിൽട്ടി അങ്ങനെ എന്തെങ്കിലും കാർബൺ മാറ്റിയിടുക, പിന്നെ അതുപോലെ തന്നെ ഈ നമ്മൾ ഈ ഉറയ്ക്കുന്ന മെഷീനൊക്കെ ഇല്ല, എന്താ പറയുക, നമ്മുടെ മിനിസാക്കണൊക്കെ, അപ്പോൾ അതിൻ്റെ മെഷീനറീസിന് ചെറിയ ചെറിയ കംപ്ലയിൻ്റ് ഒക്കെ അതൊക്കെ ക്ലിയർ ചെയ്യുക. ഇത് കൂടാണ്ട് പണികൾ വേറെ വരും. അതായത് നമ്മൾ വലിയ വലിയ മാളൊക്കെ ഇല്ലേ, മാളിൻ്റെ ഉള്ളിൽ അവർ വർക്ക് എടുക്കും. മാളിൻ്റെ ഉള്ളിൽ വർക്ക് എടുക്കുമ്പോൾ അവരുടെ ഇപ്പോൾ അവിടെ സപ്ലൈ കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോയി ചെയ്യുന്നതാണ് അവിടുത്തെ വർക്ക്. ചുരുക്കം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പണിയായിരുന്നു, നല്ല പണി എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ശമ്പളം കിട്ടിയിരുന്നു. അവിടുത്തെ പ്രത്യേകതകളെ പറഞ്ഞു, അവിടുത്തെ കറക്റ്റായിട്ട് ശമ്പളം കിട്ടി. പിന്നെ വേറൊരു അവിടുത്തെ ഒരു എവിടെ ഇല്ലാത്തൊരു കമ്പനിയുടെ ഒരു പ്രത്യേകത ഉണ്ട്. അതായത് രാവിലെ വണ്ടിയിൽ നിന്ന് കയറിയിട്ടുണ്ടെങ്കിൽ, സാധാരണ ടൈമിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഒരു 7 മണിക്ക് കയറി നിന്നായിരിക്കും. അപ്പോൾ നമ്മൾ ക്യാമ്പിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് പഞ്ചിങ്. ഈ ക്യാമ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ പഞ്ചിങ് ആയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യമൊക്കെ പ്രവാസികൾക്കാണ് പെട്ടെന്ന് മനസ്സിലാവുള്ളൂ, അറിയാത്തവരുടെ കാര്യം ചോദിച്ചു നോക്കുന്നത് എന്താ സംഭവം എന്നുള്ള കാര്യം. അങ്ങനെ 7 മണിക്ക് കയറി, പിന്നെ കറങ്ങി പണി സ്ഥലത്തൊക്കെ എത്തുമ്പോൾ 9 മണിക്ക് ആവും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരുപാട് തിരിച്ചു വരുമ്പോൾ അതുപോലെ 5 മണിക്ക് പണി നിർത്തിയാലും എപ്പോൾ ക്യാമ്പിലെത്തി പഞ്ച് ചെയ്യണോ അതാണ് ടൈമിങ്. അപ്പോൾ കാശ് വാരി എടുക്കാം, നമുക്കാണ് അധികം മറക്കില്ല. മെയിൻ്റെനൻസ് ആയിട്ട്, അതായത് കമ്പനിയിലെ മെയിൻ്റെനൻസ്, അങ്ങനത്തെ മെയിൻ്റെനൻസ് എല്ലാം ഉണ്ട്, പ്ലംബിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കമ്പനിയിലാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ആശാരിമാരെ, കാർപ്പൻറ്റേഴ്സിനൊക്കെ ഇടയ്ക്ക് ഒന്ന് ഹെൽപ്പ് ചെയ്യണം. പിന്നെ നൈറ്റിൽ വർക്ക്, ചുരുക്കം പറഞ്ഞാൽ നല്ല ഒരു അന്തരീക്ഷം, നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റിയ സ്ഥലമാണ്. 2 പ്രാവശ്യം ഞാൻ ഖത്തറിൽ 6-6 മാസം പോയി വന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സൈറ്റ് എന്ന് പറഞ്ഞാൽ വില്ലാജിയോയിലെ ഒരു സൈറ്റ് ഉണ്ടായിരുന്നു. അതായത് വില്ലാജിയോ ലുലുവിൻ്റെയോ ഒരു കാരിഫർ വില്ലാജിയോ. അവിടെ ഒരു കാലഘട്ടത്തിൽ കുട്ടികളൊക്കെ ഒരു മരിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്, അതായത് തീപ്പൊള്ളലേറ്റിട്ട്. അപ്പോൾ അതിൻ്റെ അതിങ്ങനെ കറുത്ത് പിടിച്ചെടുക്കായിരുന്നു. ആ സ്ഥലം മാത്രം അടച്ചിട്ടിട്ട് ബാക്കിയൊക്കെ മാള് തുറന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ മാളിൻ്റെ ഉള്ളിൽ 5 കോണ സെറ്റപ്പ് ഉണ്ട്, കാണാൻ നല്ല നൈറ്റിലാണ് വർക്ക്. പിന്നെ മേലെ നോക്കിയാൽ ആകാശം കാണുന്ന പോലെ അത്ര ഡിസൈൻ ചെയ്തിട്ട് അത്രയും സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാനുള്ള ഒരു അവസരം ഉണ്ടായി. പിന്നെ കുറച്ച് ശ്രീലങ്കേഴ്സ് ഉണ്ടായിരുന്നു, ശ്രീലങ്കന്മാർ, കമ്പനിയുടെ മെക്കാനിക്, കമ്പനിക്ക് ഇഷ്ടംപോലെ വണ്ടി ഉണ്ടായിരുന്നു, കമ്പനിയുടെ മെക്കാനിക്കായിരുന്നു. പിന്നെ അവിടെ 6 മാസം വിസാരിച്ചു, ഈ 6 മാസം വിസാരിച്ച് വിസിറ്റിങ്ങിനാണ് നിൽക്കുന്നത്. പിന്നെ അങ്ങോട്ട് പോകാൻ, തിരിച്ച് പോകാൻ എന്തൊക്കെയോ സംതിങ് മിസ്റ്റേക്സ്, എനിക്ക് പോകാൻ സാധിച്ചില്ല തിരിച്ച്. അവിടെ വർക്ക് കുറഞ്ഞു പോയോ എന്തോ, ഒരു വർഷമാണ് അവിടെ നിൽക്കാൻ സാധിച്ചുള്ളൂ. പിന്നെ അവിടെ
നമ്മുടെ മെട്രോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്, എക്സലേറ്ററിൻ്റെ പണികളൊക്കെ നടന്നിരുന്നു ആ സമയത്ത്. അതായത് ഈ എക്സലേറ്ററിൻ്റെ നമ്മൾ കയറി പോകുമ്പോൾ ഉണ്ടാകുന്ന സ്റ്റെപ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ അത് ഞാൻ കണ്ട കാര്യങ്ങളാണ്. അതൊക്കെ ആദ്യം വുഡിൽ ഡിസൈൻസ് മെഷീനിൽ കൊടുത്ത് വുഡിൽ ഡിസൈൻ ചെയ്തിട്ടാണ്. അപ്പോൾ ഇവർക്ക് കാർപ്പൻട്രി വർക്ക്ഷോപ്പും ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ജിഎയുടെ വർക്ക്ഷോപ്പും ഉണ്ട്. അപ്പോൾ ഈ വുഡിൽ ഡിസൈൻ ചെയ്തിട്ടാണ്, അതായത് വുഡിൽ കാർപ്പൻട്രിയിൽ അത് കട്ട് ചെയ്ത് അദ്ദേഹം ഇവിടെ പെയിൻറ്റിങ്ങിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ട്. അതായത് പെയിൻറ്റിങ്ങിൻ്റെ സെറ്റപ്പ് എന്ന് പറയുക ഭയങ്കര സംഭവമാണ്. അതായത് ഒരു പ്രത്യേക റൂം അടച്ചിട്ടിട്ട് എ സി ഒക്കെ ഉണ്ട്, അടച്ചിട്ടിട്ട് പെയിൻറ്റ് അടിക്കുമ്പോൾ അതിൻ്റെ അത് വെള്ളം ആ പെയിൻറ്റ് നിലത്ത് പോയിട്ടുണ്ടെങ്കിൽ ആ വെള്ളം പുറത്ത് പോയിട്ട് ഫിൽറ്റർ ചെയ്തിട്ട് വീണ്ടും ഒരു നമ്മൾ ഐസ് പ്ലാന്റിൻ്റെ ഒരു സെറ്റപ്പ് ആണുള്ളത്. അത് വളരെ രസകരമായിട്ടുള്ള കാര്യങ്ങൾ, ഒരുപാട് അറിവുകളും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഖത്തറിനെ പറയുകയാണെങ്കിൽ ചൂടാണെങ്കിൽ, ഞാനിപ്പോൾ അധിക രാജ്യങ്ങളൊന്നും പോയിട്ട് പോയ രാജ്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചൂടാണെങ്കിൽ മുടിഞ്ഞ ചൂട്, എൻ്റെ അമ്മോ എന്തൊരു ചൂടാണ് ഖത്തറിലെ. അതുപോലെ തന്നെ തണുപ്പാണെങ്കിൽ നല്ല തണുപ്പ്, എനിക്ക് അനുഭവപ്പെട്ട കാര്യമാണ്. കറക്റ്റ് ഒരു വർഷം നിന്നുണ്ട്, പിന്നെ സ്റ്റേഡിയത്തിൻ്റെ കുറച്ച് വർക്കിലൊക്കെ എത്തിപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. കൂടുതലും ഇങ്ങനെ കൺസ്ട്രക്ഷൻ വർക്ക് പോലെ നമുക്ക് അവിടെ കിടന്ന് അലഞ്ഞു തിരിഞ്ഞ് ചെയ്യേണ്ട ഒരു വർക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് മെയിൻ്റെനൻസ് കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടുതൽ ഇതിനെ പറ്റിയിട്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ പോവാൻ വരികയത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഖത്തറിലെ വിശേഷങ്ങൾ. അതായത് ഖത്തറിൽ പിന്നെ അതുപോലെ തന്നെ അവിടെ വർക്ക് ചെയ്യുമ്പോൾ ഖത്തറിലെ ഫ്ലൈറ്റിൽ പോകാൻ സാധിച്ചു. വളരെ രസകരമായിട്ടുള്ള ഫ്ലൈറ്റ് ആയിരുന്നു, എൻ്റെ ഓർമ്മകളിൽ നിൽക്കുന്നുണ്ട് ഇപ്പോഴും. കാരണം അത് എടുത്തു പറയാൻ പറ്റുന്ന അത്രയും നീറ്റ്നെസ് വൃത്തി. നമ്മളെ ഇന്ത്യനെ അപമാനിക്കണതോ ടാറ്റ കമ്പനീനെ അപമാനിക്കണമെന്നല്ല കേട്ടോ, നമ്മുടെ ഈ എയർ ഇന്ത്യ എക്സ്പ്രസ്സിലൊക്കെ പോയാലും ഒരു പ്രത്യേക ഒരു സൗണ്ടാണ്. നമ്മുടെ ട്രാൻസ്പോർട്ട് അല്ലെങ്കിൽ നമ്മുടെ ഈ നാട്ടിൽ ലോക്കൽ വണ്ടികളൊക്കെ ഇറങ്ങുന്ന പോലെ ആ കൂടി ഒരു ജർക്കിങ് വണ്ടി, നമ്മൾ വെട്ടുപോകും, എന്ത് പേടിക്കും, ഇതിപ്പോൾ എന്തുണ്ടാവുക, ടയറ് എന്തുണ്ടാവുക, അമ്മാതിരി ഒരു ഭയമാവുക. നമ്മുടെ എമിറേറ്റ്സ്, ഒമാൻ എയർവേൽസ് അങ്ങനത്തെ ഫ്ലൈറ്റുകളിലൊന്നും പോയ ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ രാപ്പകൽ എന്ന് പറഞ്ഞ പോലെ നൈറ്റും ഡേയൊക്കെ നമുക്ക് പണിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ആദ്യം ഒരു 6 മാസം പോയി നിന്നു, പിന്നെ കുറച്ച് ദിവസം നിന്നിട്ട് വീണ്ടും അവിടെ വർക്ക് കൂടുന്നതിനനുസരിച്ച് പോകുള്ളൂ. ബൈജാറിനോട് പറഞ്ഞിട്ട് വീണ്ടും കൊണ്ടുപോയി. അപ്പോൾ മെയിൻ്റെനൻസിൽ അങ്ങനെ കുറച്ച് കാലം ഒരു വർഷത്തോളം വർക്ക് ചെയ്തു. പക്ഷേ അവിടെ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വ്യവസായങ്ങളിലും പിന്നെ അതുപോലെ തന്നെ ബിൽഡിങ്ങിൻ്റെ ചെറിയ ചെറിയ മെയിൻ്റെനൻസാണ്. നമ്മുടെ ഫ്ലാറ്റുകൾ, അപ്പാർട്ട്മെൻറ്റ്സ് അതുപോലത്തെ സ്ഥലങ്ങളിലൊന്നും എനിക്ക് മെയിൻ്റെനൻസ് ഉള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല. കുറച്ച് കാലം ചെയ്തിട്ടുണ്ട്, അത് അന്ന് അത്ര ഇതില്ല. അതായത് ഒരു മാസം ഒരു ഡെമോ പോലെയൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഖത്തറ് ജീവിതം അങ്ങനെയാണ്. ഖത്തറിൽ 6 മാസം പോയി. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകത ഉണ്ട് ഖത്തറിൽ, പറയുമ്പോൾ എല്ലാം പറഞ്ഞല്ലോ, അവിടെ കള്ള് എന്ന് പറഞ്ഞ സാധനം കിട്ടില്ല. അവിടുത്തെ രസകരമായിട്ടുള്ള ജീവിതമായിരുന്നു. ഞാനൊക്കെ പിന്നെ ഇത് താമസിക്കുന്ന സ്ഥലത്ത് അവിടെ പ്രത്യേക തരം ഫുഡ് ഞാൻ കണ്ടതിൽ ചില ചില പ്രത്യേകതകൾ പറയുമ്പോൾ, അതായത് അവിടെ നമ്മൾ ഭക്ഷണം കഴിക്കില്ല. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ പല സ്ഥലങ്ങളിലും മെസ്സാകും, 100 ദിർഹംസ് അല്ലെങ്കിൽ റിയാലി അങ്ങനെയൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുക അങ്ങനത്തെ പരിപാടിക്ക്. നേരെ കുറച്ച് ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നിന്ന് പറഞ്ഞൊരു കുക്കറിന് കമ്പനി വെച്ചിട്ടുണ്ട്, ശരിക്കും മലയാളി കമ്പനിയല്ല, ഒരു കുക്കറിന് കമ്പനി വെച്ചിട്ട് ഒരു 10-20 റൂമുണ്ടെന്നൊക്കെ തോന്നുന്നു. ഈ 10-20 റൂമിലും അതായത് ഇപ്പോൾ ഈ മാസം ഇവർ നടത്തിയ മെസ്സ് നടത്തിയ അടുത്ത മാസം അവർ നടത്തുക അങ്ങനത്തെയാണ്. അപ്പോൾ കാശൊക്കെ അഡ്വാൻസ് ആയിട്ട് 10-100 റിയാലി വെച്ച് മേടിച്ചിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ മേടിക്കാം. നമുക്ക് അധികം പൈസ ഒന്നും ആവില്ലട്ടാ, നമുക്ക് ആവശ്യമുള്ള ഫുഡ് കിട്ടും ചെയ്യും. സോറി, എൻ്റെ ഇവിടെ എന്ത് പറ്റി, നമുക്ക് ആവശ്യമുള്ള ഫുഡ് കിട്ടും ചെയ്യും. നമുക്ക് നല്ല മലയാളത്തിലുള്ള ഫുഡ്, നമ്മൾ തൃശ്ശൂർകാരൊക്കെ ഒരു ഇക്കായിരുന്നു ഫുഡ് വെച്ചിരുന്ന അടിപൊളി സൂപ്പർ ബിരിയാണി ആയിരുന്നു കേട്ടോ. സൂപ്പർ ബിരിയാണി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അമ്മാർ ബിരിയാണി. പിന്നെ അതുപോലെ തന്നെ രാവിലെ പൊറോട്ട ഉണ്ടാവും, നല്ല കറി. അതായത് നമ്മുടെ വീട്ടിലേക്കിന് പോലത്തെ കറി, നല്ല ഒരു ഓണം, പിന്നെ അതുപോലെ വിഷുവൊക്കെ നമുക്ക് ആഘോഷിക്കാൻ പറ്റിയിട്ടുണ്ട്. അത് ഈ മലയാളികൾ കൂടുതലായ കാരണം നമുക്ക്. അതുപോലെ തന്നെ ഡിങ്കിരി അടി അടി എന്ന് പറഞ്ഞാൽ 1.5 അടിയാണ്. അതായത് ഇന്ത്യ കാര്യമല്ല പറഞ്ഞു, അവിടുത്തെ ആൾക്കാരൊക്കെ പേഴ്സണലായിട്ടുള്ള ഈ വക വിഷയങ്ങളൊന്നും ഇങ്ങനെ ഡിസ്കസ് ചെയ്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വാഷ്റൂമിൽ കുടിക്കുന്ന ഒരു സണ്ട കുപ്പിടൊക്കെ ഭയങ്കര ഡിസൈൻ, അടിച്ച് പിറ്റാവാത്ത ഒരു അതൊക്കെ മേടിച്ചടിക്കുന്നത്. പിന്നെ നാട്ടിലെ പട്ടച്ചാരായ എന്ന് പറഞ്ഞ പോലത്തെ ഒരു സെറ്റപ്പാണ് അവിടെ, പെട്ടെന്ന് പിടിക്കാനൊന്നും പറ്റില്ല, വെള്ളം കുപ്പിയിലാണ്, സെയിം കളറല്ലേ. അപ്പം നല്ല മദ്യമൊക്കെ മേടിക്കണമെങ്കിൽ അവിടുത്തെ ഒരു ശമ്പളത്തിൻ്റെ ഒരു 4 കുപ്പി എടുത്തിൻ്റെ ശമ്പളത്തിൻ്റെ ഒരു ശരാശരി ശമ്പളത്തിൻ്റെ 1/4 ഭാഗം പോവും, 4 കുപ്പി എടുത്തിൻ്റെ ഒരു മാസം. ഒരു സാധാരണക്കാരെ പണിക്കാരൻ്റെ കാര്യം പറയണ്ട. നേരെ മറിച്ച് മദ്യത്തിന് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത്, അതായത് ഏറ്റവും കൂടുതൽ നമുക്ക് അടിച്ച് പൊളിച്ച് കുടിക്കാനും അതുപോലെ തന്നെ വില കുറവിലും ഞാൻ പോയ സ്ഥലങ്ങളിൽ കണ്ടിട്ടുള്ള ദുബായിയാണ്. അതുപോലെ ദുബായി എന്ന് പറഞ്ഞാൽ UAE, നമ്മുടെ തമ്പിയേട്ടൻ്റെ സെറ്റപ്പ് ഗ്രാസൽ ഗെയിമിലുണ്ട്, പിന്നെ അതുപോലെ തന്നെ അജ്മാലിലുണ്ട്. ഏത് പാവപ്പെട്ടവർക്കും പോയിട്ട് കള്ളുടിക്കുക, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതിന് തമ്പിയേട്ടൻ നമ്മളും മറക്കാൻ പാടില്ല. അതാണ് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയുന്നത്. നമ്മളിപ്പോൾ അവിടുത്തെ ബാറിലൊക്കെ പോകുമ്പോൾ പറയും, അവിടുത്തെ ബാറിലും പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ ബീവറേജിലൊക്കെ പോകുമ്പോഴേ നമുക്കൊരു പ്രത്യേക തൃശ്ശൂർകാർ പറയുമ്പോൾ ഏതെങ്കിലും ഒരു ഗെഡി ഉണ്ടോ, ഏതെങ്കിലും ഒരാളുണ്ടോ കൂടെ, ഒന്നിലെ ചെറിയ സ്ലേമുള്ളവ അല്ലെങ്കിൽ 500 ലാവുക അല്ലെങ്കിൽ കുന്നംകുളത്തുള്ള അടാ എന്നെ അവിടെ കണ്ടിട്ട് പരിചയം ഇല്ല. അപ്പോൾ അങ്ങനെ നമ്മൾ പരിചയം പുതിക്കുക, നമ്മുടെ ഒരു സ്ഥാപനം എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുക സംസാരിക്കാറുള്ളത്. പക്ഷെ വേറെ കാര്യമുണ്ട്, ലൈനൊന്നും നിൽക്കാണ്ടിരിക്കാൻ പറ്റില്ല അവിടെ ഇടിയിട്ടും. അതായത് ലൈനൊന്നും നിന്നില്ലെങ്കിൽ എവിടെയായാലും ചില പാർ ബീവറേജിലൊക്കെ പോയിട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ ഭാഷ യൂസ് ചെയ്യണത് സുഡാനികളിൽ ലൈൻ നിർത്തിക്കും. ചിലയിടത്തൊക്കെ പോയിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോലെ നമുക്ക് വാരിയുടെ റാസൽ ഗെയിമിലൊക്കെ പെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മുടെ ഖത്തറിലില്ല. ഇപ്പോൾ എന്താ എയർപോർട്ട് അല്ല സോറി ഫുട്ബോൾ കളി സംബന്ധമായിട്ട് ഇപ്പോൾ വീണ്ടും മദ്യത്തിനെ പറ്റിയിട്ടൊക്കെ ആലോചിക്കുന്നതെന്ന് പറയുന്നുണ്ട്. മദ്യം അത്ര നല്ലതൊന്നല്ല, എന്താ കുടിക്കാത്തവരാരും ഉണ്ടാവില്ല, പ്രത്യേകിച്ച് കേരളത്തുകാർ.
കാരണം സർക്കാരിൻ്റെ നിലയിൽ ഇപ്പോൾ അതല്ലേ, ഞാൻ പറഞ്ഞല്ല പൊതുവായിട്ടുള്ള സത്യം. ഖത്തറിനെ പറ്റി പറഞ്ഞു. പിന്നെ അവിടുത്തെ ഒരു സവിശേഷത കണ്ടെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതരം ബിൽഡിംഗ് ഉണ്ട്. അതായത് നമ്മൾ ഒരു വണ്ടിയിലിരുന്നിട്ട് ചുരുങ്ങിയത് 5-10 മിനിറ്റ് ഉണ്ടെന്നൊക്കെ തോന്നുന്നു. ഭയങ്കര നീളന്നെ. അതായത് അതൊന്നും അധികം സോഷ്യൽ മീഡിയയിലോ അങ്ങനെ ഒന്നും ഇല്ല. അറിയില്ല, നെറ്റിലൊക്കെ അടിച്ചു നോക്കിയൊക്കെ കാണാം. ഞാൻ എനിക്ക് അതിനെ പറ്റി ഡീറ്റെയിൽ അതിൻ്റെ ബിൽഡിങ്ങിൻ്റെ പേര് എനിക്ക് അറിയില്ല. ബുർജ് ഖലീഫ നീളത്തിലാണ് ആകാശത്തേക്ക് പണിതാണ് കിടക്കുന്നത് റൂട്ടിലാണ്. ഇതിൻ്റെ ഇടയിൽ ക്രോസ് ചെയ്യാനൊക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഖത്തറിലുണ്ടെന്നാണ് പറഞ്ഞത്. ഇങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ, കൂടുതൽ വിശേഷങ്ങളൊന്നും ഇല്ല. പിന്നെ അങ്ങനെ ഒരു കൊല്ലത്തിന് ശേഷം ഖത്തറിൻ്റെ നാട്ടിലേക്ക് വന്നു. വളരെ സുഖമായിട്ടുള്ള ജീവിതം, മാന്യമായിട്ടുള്ള സമ്പാദ്യങ്ങൾ. മലയാളി കമ്പനി ആണെങ്കിലും കൃത്യമായിട്ടുള്ള ശമ്പളം തന്നു, അധികം പറ്റിച്ചില്ല, പാരവെപ്പ് ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ഇങ്ങനത്തെ വാക്കുകൾ പറയുന്നത് എന്ന് വെച്ചിട്ടാണ്, അതിന് ഇനിയും കഥകൾ വരാണ്ട്. അപ്പോൾ എന്താണ് ഈ പാരവെപ്പ്, എന്താണ് ഈ ചമച്ച എന്നാൽ ഒരു സന്തോഷമാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കമ്പനി സൂപ്പർവൈസർ ആയിരുന്നു. അതായത് ചമച്ച എന്ന് പറഞ്ഞാൽ എന്താണ്, അപ്പോൾ അത് ഈ പ്രവാസികൾക്ക് അറിയാം എന്താണ് ഈ ചമച്ച എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ പ്രധാന കാരണം. അപ്പോൾ ഇവിടെ ഞാൻ ഫൈൻ ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റി, കുറച്ച് സമയങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നമുക്ക് അധികം കൂടുതൽ കാണാനും പറ്റിയിട്ടില്ല. ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റി എന്ന് പറഞ്ഞാൽ തെറ്റാവും. കാരണം നല്ല ഓവർ ടൈം ഉണ്ടായിരുന്നു, നല്ല കാശുണ്ടാക്കി. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് പോകാൻ പറ്റിയില്ല. പിന്നെ അവിടെ നേപ്പാളികളായിരുന്നു ഡ്രൈവർമാർ. പിന്നെ അത്ര റോഡൊന്നും വികസിച്ചിട്ടുണ്ടായിരുന്നില്ലെന്ന്. അപ്പോൾ ഈ ഗച്ച റൂട്ടിലൊക്കെ എടുത്ത് എന്നെ നിർത്തി എന്നെ ഇടയ്ക്കൊക്കെ വണ്ടി ഓടിക്കാൻ തരും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരവിടുത്തെ വർക്കർമാരായിരുന്നു, പിന്നെ ഡ്രൈവറായി. അപ്പോൾ അവർക്ക് ആ വർക്കർമാരുടെ ശമ്പളം ഞാൻ കൊടുത്തിരുന്നു. വേറെ മാർഗ്ഗമില്ല, വേറെ ഓപ്ഷനില്ല. അവർക്ക് അങ്ങനെ പോകാൻ പറ്റില്ല. കാരണം അവിടെ ഒരാൾക്ക് ഫൈനൊക്കെ വന്നിട്ടുള്ള ആളുണ്ടായിരുന്നു. ഫൈൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടുത്തെ പോലെ, ഇത് നമ്മുടെ അവിടുത്തെ പോലെ നിയമം എന്താണെന്ന് എനിക്കറിയില്ല. അത് നമ്മുടെ എല്ലാറ്റിനും നമ്മുടെ കേരളത്തിന് അല്ലെങ്കിൽ ഇന്ത്യനെ അറ്റാച്ച് ചെയ്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അവിടെ 10,000 ആയാലും 20,000 ആയാലും വണ്ടി ഓടിക്കാം, അത്ര ആരും കൊന്നില്ലെങ്കിൽ. പിന്നെ ഇതൊക്കെ പോകുമ്പോൾ അടച്ചിടാൻ പോകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ആ സാഹചര്യത്തിൽ കമ്പനി മാറാണ്ട് നിന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവരെ നിന്ന് കുറച്ച് വണ്ടി ഓടിക്കാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് എന്തെങ്കിലും കുറച്ച് ആയാൽ പപ്സ് അങ്ങനെ എന്തെങ്കിലും മേടിച്ചെടുത്താൽ മതി, അവർ വണ്ടി ഓടിക്കാൻ തരും. പിന്നെ നല്ല നല്ല സുഹൃത്തുക്കളുണ്ടായിരുന്നു കോഴിക്കോടുള്ള ഒരു സന്തോഷട്ടൻ. അങ്ങനെ നല്ല നല്ല ഒത്തിരി ഒത്തിരി അറിവുകൾ കാര്യങ്ങൾ. പിന്നെ നമ്മുടെ ഈ വാതിലിൻ്റെ മുകളിൽ ഡിസൈൻ, ഒരു പ്രത്യേകതരം ഡിസൈനൊക്കെ ഇല്ല, അതൊക്കെ ഒട്ടിക്കില്ല. അതൊക്കെ അതിനെ പറ്റിയിട്ടുള്ള ഒരുപാട് പഠനങ്ങൾ, ഈ കട്ടിങ് MDF അങ്ങനെ ഒരുപാട് മരത്തിനെ പറ്റിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് വെച്ചാൽ ഇപ്പോൾ അതിൻ്റെ പൊരുത്തം കിട്ടും. അല്ലെങ്കിൽ അത് ലൈനർ ഒട്ടിക്കൽ എങ്ങനെയാണ് ഇത്രയും വൃത്തിയിൽ വരുന്നത്, പിന്നെ അതുപോലെ തന്നെ ഈ ഓരോ കട്ടിങ് ഓരോ ഡിസൈൻ ചെയ്യുന്നത് അതൊക്കെ വ്യക്തമായിട്ട് അവിടെ കാണാൻ പറ്റും. മുഴുവൻ മെയിൻ്റെനൻസ് ആയാലും എവിടെ വേണമെങ്കിലും കയറി ചെല്ലാം, എന്തുവേണമെങ്കിലും ചെയ്യാം. അപ്പോൾ പിന്നെ അവിടെ വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. കമ്പനിയിൽ വേറെ പ്രത്യേകതകളൊക്കെ ഉണ്ട്. നമുക്ക് രാവിലെ പോയിട്ടുണ്ടെങ്കിൽ അവർ അലാറം അടിക്കും നാസ്തകളിൽ. അവിടെ കറക്റ്റ് ടൈമിൻ്റെ അലാറം അടിക്കും. അതുപോലെ തന്നെ ഉച്ചയ്ക്കും അലാറം അടിക്കും. പിന്നെ അതുപോലെ തന്നെ ഒരു 4 മണി 5 മണിയാകുമ്പോൾ ഞാൻ ആ കമ്പനിയിൽ മാത്രമാണ് എനിക്ക് അങ്ങനെ കിട്ടിയിട്ടുള്ളൂ. ഒരു സാൻഡ്വിച്ച് അല്ലെങ്കിൽ പിന്നെ അതുപോലെ പെപ്സി, അതായത് ഇത്ര രൂപ. എനിക്ക് കൃത്യമായിട്ടുള്ള ധർമ്മസ്ഥല അറിയാൻ ഓർമ്മയില്ല. നമുക്ക് ദുബായിലാണെങ്കിലും എവിടുത്തെയാണെങ്കിലും ഒരു സാൻഡ്വിച്ചും ഒരു പെപ്സിയും കഴിക്കാൻ ഒരു പൈസ അവിടെ തരും. കമ്പനിയിൽ നിന്ന് ഓർഡറാക്കി പോകുക ചെയ്യുക. അങ്ങനെ നമുക്ക് അതായത് അന്നമുട്ടില്ല, പല കമ്പനിയിലും പോയി ഉണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണം കാര്യങ്ങളൊന്നും അങ്ങനെ കിട്ടില്ലോ. അവനവിടെ ശമ്പളത്തിന് എന്തെങ്കിലും ചെയ്തു എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ അത്രയും ഈ സമയത്തും അതിൻ്റെ മുതലാളിമാരെ ഓർത്ത് പോകണം. കാരണം അവർ നല്ല മനസ്സിന്, അതായത് കമ്പനിയിലെ നല്ല ഫുഡും പിന്നെ അതുപോലെ തന്നെ നാസ്ത, വാഹന സൗകര്യങ്ങൾ, ഓവർ ടൈം. ആ കമ്പനി പഴച്ചു പോകാണ്ടിരിക്കട്ടെ, അതായത് നശിച്ചു പോകാണ്ടിരിക്കട്ടെ. നല്ല കമ്പനിയുടെ പേര് പ്രീമിയർ എന്നാണ്. ഇപ്പോഴും നല്ല രീതിയിൽ നടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അത്രയും എല്ലാവരും വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ടാണ് ആ കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് അടുത്ത വീഡിയോ ഖത്തറിന്നിപ്പോൾ, അതായത് ഷാർജയിൽ നിന്ന് ആദ്യം ബോംബെയിൽ നിന്ന് ഷാർജയിലെത്തി, ഷാർജയിൽ നിന്ന് പിന്നെ നാട്ടിലെത്തി, ഇപ്പോൾ നാട്ടിൽ നിന്ന് ഖത്തറിലെത്തി, ഖത്തറിൽ നിന്ന് ഇതപ്പോൾ നാട്ടിൽ വീണ്ടും എത്തി. ഇനി അടുത്ത കടാ ഷോർട്ട് ഷോർട്ടായിട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാണ്ട്, ഞാൻ പറഞ്ഞു പലരും ഈ കാര്യങ്ങളൊന്നും പറയാറില്ല. ഇതൊക്കെ ഇങ്ങനെ വെറുതെ കിടക്കട്ടെ. നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ നമ്മുടെ ഒരു എന്താണ് നമ്മൾ, അല്ലെങ്കിൽ നമ്മുടെ ചരിത്രങ്ങൾ എങ്ങനെയായിരുന്നു, ഏത് വഴിക്കാണ് പോയിരുന്നത്, എങ്ങനെയാണ് വർക്ക് ചെയ്തിരുന്നത്, അതൊക്കെ അറിയാത്തവരും കാണാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇനിയും തുടർന്ന് വീഡിയോകൾ ഉണ്ടാവും. സമയത്തിനനുസരിച്ച് കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ഇടും. കാരണം കുറച്ച് പേരെങ്കിലും കാണുന്നുണ്ട്, നല്ല കമൻ്റ് അടിക്കുന്നുണ്ട്. പിന്നെ നല്ല ഒരുവിധം കുഴപ്പമില്ലാതെ വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല, നമ്മുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ ചോദിക്കാൻ വീട്ടിലെ കാര്യം എന്താണ് ഞങ്ങൾ അറിയിക്കണമായിരുന്നു. അങ്ങനെയുള്ള മാഷത്തിന് ഓരോന്നോരോ കാര്യങ്ങളുണ്ട്. അങ്ങനെ ചൂടാവൊന്നും വേണ്ട, കാരണം എല്ലാവരും ചെയ്യില്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു കുമ്പസാരം, അല്ലെങ്കിൽ കുമ്പസാരമല്ല, ചിലവരുടെ ചില കാര്യങ്ങളൊന്നും നേരിട്ട് പറയാൻ സാധിച്ചിട്ടില്ല. അന്ന് ആ സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു. ഇന്ന് ഇതിലൂടെ പറഞ്ഞ അവസാനിപ്പിക്കുക. കാരണം ദേഷ്യങ്ങളും അതുപോലെ തന്നെ സ്നേഹങ്ങളും ഉണ്ടായ സംഭവങ്ങളും ഞാനന്ന് പറഞ്ഞില്ലേ. ദുബായ് എന്ന് പറയേണ്ട ഈ പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ സുഹൃത്തിനായിട്ട് അല്ലെങ്കിൽ ആ എക്സ് മനുഷ്യനായിട്ട് ഞാൻ ഉടക്കം പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആളുടെ പേര് ഞാൻ അതിൽ പറഞ്ഞില്ല, വളരെ മോശമാണ്. ഒരു തിരുവനന്തപുരത്തുള്ളൊരു ചേട്ടൻ്റെ, ആ ചേട്ടൻ ഹെവി ഡ്രൈവറായിരുന്നു. ആ ചേട്ടൻ അപ്പോൾ ഈ ആളോട് പറയുകയാണ്, ഈ നമ്മുടെ സുമേഷിനെ ലൈസൻസ് എടുക്കണ്ടേ, അവന്ന് ഈ വർക്കറായിട്ട് നടന്നാൽ മതിയാണ്, അവൻ്റെ ജീവിതത്തിൽ ഈ ഒരു മാറ്റങ്ങളൊക്കെ വേണ്ടേ. അപ്പോൾ ഞാൻ ഈ പൈസ കൊടുക്കാനുള്ള ആൾ ജസ്റ്റ് അന്ന് പറഞ്ഞതാണ്. കാരണം അത് ഏത് രീതിയിലാണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് ഇന്നറിയില്ല. വേണ്ട, അവന് ഒരുപാട് ബാധ്യതകളുണ്ട്. പിന്നെ എന്ത് ബാധ്യത, ഇതാണ് ബാധ്യത, ഞാൻ പറഞ്ഞാണ് ബാധ്യത. അപ്പോൾ അത് കാരണം ഇപ്പോഴത്തെ ശരിയാവില്ല, നിങ്ങളിപ്പോൾ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട, അത് ഞാൻ സമയമാകുമ്പോൾ ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ഞാൻ ഈ ലൈസൻസിൻ്റെ കാര്യത്തിന് അന്ന് ഒരു എസ്എം കൂടിയിരുന്നു, എൻ്റെ കാറ്റഗറി മാറിയിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ജീവിതങ്ങൾ. ഒന്നും പറഞ്ഞിട്ടും പിടിച്ചിട്ടൊന്നും കാര്യമില്ല, നടക്കാളെ സംഭവിക്കും. ഇപ്പോഴും ഞാൻ സന്തോഷവാനാണ്. എൻ്റെ അമ്മ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയി തൊഴിച്ച് ഒരു വിധമൊക്കെ ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, പിന്നെ കാണാം സുമേഷ് പഞ്ഞിക്കാരെ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇടാൻ മറക്കരുത്. തീർച്ചയായിട്ടും കമൻ്റ് ഇടണം. നിങ്ങളുടെ കമൻറ്റുകളാണ് അടുത്ത വീഡിയോയോടുള്ള എൻ്റെ പ്രചോദനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്.